മുള്ളേരിയയിൽ വൻ മദ്യവേട്ട. ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന 960 കുപ്പി ഗോവൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് പിടിയിൽ. വാഹനം ഇടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ സാഹസികമായാണ് എക്സൈസ് സംഘം കീഴ്പ്പെടുത്തിയത്. This news sponsored by ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ. ബുധനാഴ്ച പുലർച്ചെ കാസർഗോഡ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് ആൻഡ് ആന്റി നർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിലെ പ്രിവന്റീവ് ഓഫീസർ KV രഞ്ജിത്ത് സംഘവും മുള്ളേരിയയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് വൻതോതിലുള്ള മദ്യക്കടത്ത് പിടികൂടിയത്. KL 14 AC 2182 നമ്പർ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്നു 960 കുപ്പി ഗോവൻ നിർമ്മിത വിദേശ മദ്യം. സംഭവത്തിൽ മൊഗ്രൽ പുത്തൂർ സ്വദേശിയായ ധനഞ്ജയ് എന്ന യുവാവിനെ അറസ്റ്റ് ചെയ്തു. എക്സൈസിന്റെ വാഹനത്തിൽ ഓട്ടോറിക്ഷ ഇടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ അതിസാഹസികമായാണ് സേനാംഗങ്ങൾ കീഴ്പ്പെടുത്തിയത്. സംഘാംഗങ്ങളായ പ്രിവന്റീവ് ഓഫീസർ മുഹമ്മദ് കബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മഞ്ജുനാഥ്, സുധീർ പാറമ്മൽ, സോനു സെബാസ്റ്റ്യൻ, ശൈലേഷ് കുമാർ, ക്രിസ്ത്യൻ, കാസർഗോഡ് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിലെ പ്രിവന്റീവ് ഓഫീസർ സാജൻ അപ്യാൽ എന്നിവരുടെ ആത്മാർത്ഥമായ പരിശ്രമം പ്രതിയെ പിടികൂടുന്നതിന് വളരെയധികം സഹായിച്ചു. ന്യൂസ് ബ്യൂറോ, ഉപ്പള.